ചികിത്സാ രംഗത്ത് ഏറെ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന യുനാനി വിഭാഗത്തിന്റെ എല്ലാ ആധുനിക സൗകര്യങ്ങളും കൂടിയ ഹോസ്പിറ്റൽ ഹീ ലാൻഡ് യുനാനി ഹോസ്പിറ്റൽ ആൻഡ് വെൽനസ് ഹബ് പൂക്കോട്ടുംപാടം. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് എൻ.സി.പിയിൽ ചേർന്നു. അമരമ്പലം പഞ്ചായത്തിലെ 13-ാം വാർഡ് തട്ടിയേക്കലിലെ പെരിങ്ങാട്ടുചോല അബ്ബാസാണ് കോൺഗ്രസിൽ നിന്നും എൻ.സി.പിയിലെത്തിയത്. പൂക്കോട്ടുംപാടം എൻ.സി.പി ഓഫീസിൽ നടന്ന പരിപാടിയിൽ എൻ.സി.പി മണ്ഡലം പ്രസിഡന്റ് ടി.പി. ഹംസ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. യോഗത്തിൽ സെക്രട്ടറി രാജേഷ് പൂവക്കുന്നിൽ അധ്യക്ഷത വഹിച്ചു. എൻ.വൈ.സി പ്രസിഡന്റ് സുഹൈൽ നവനീത, മുനീർ പൂക്കോട്ടുംപാടം, ഷബീബ് തട്ടിയേക്കൽ, പൊതുപ്രവർത്തകരായ ത്വാരിഖ്, നൌഷാദ് തുടങ്ങിയവർ സംബന്ധിച്ചു. കോൺഗ്രസിലെ ചേരിതിരിവും പ്രവർത്തകരോടുള്ള അവഗണനയും നേതാക്കളുടെ സ്വാർത്ഥ താൽപര്യങ്ങളുമാണ് സജീവ പ്രവർത്തകനും വാർഡ് പ്രസിഡന്റുമായ അബ്ബാസ് ഉൾപ്പെടെയുള്ള മികച്ച പ്രവർത്തകർ കോൺഗ്രസ് വിട്ട് ജനപക്ഷ പാർട്ടിയായ എൻ.സി.പിയിൽ എത്തുന്നതിന് ഇടയാക്കുന്നതെന്ന് ടി.പി. ഹംസ പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന് മാത്രമല്ല പക്ഷേ ഏറ്റവും വലിയ നേതാവാണ്, കോൺഗ്രസിന്റെ മണ്ണിൽ എക്സിക്യൂട്ടീവ് മെമ്പറാണ്, സജീവ വർക്കറാണ്. അദ്ദേഹം ചെയ്ത വർക്കിന് അദ്ദേഹത്തിന് പാരിതോഷികം നിലവിലൊക്കെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എന്തെങ്കിലും കാര്യത്തിൽ സഹായിക്കാനും പാർട്ടി തയ്യാറായിട്ടില്ല. സ്വന്തം കുട്ടി കാൻസറായി കിടന്നപ്പോൾ പോലും പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടി അവിടുന്ന് ഇവിടം വരെ വണ്ടിപ്പിലെ വാക്കി വന്ന് പോയ മനുഷ്യർ ഒരു ഉറ്റ കുട്ടി സഹായിക്കാൻ പോലും പാർട്ടി തയ്യാറായിട്ടില്ല. മാത്രമല്ല റഹീം എന്ന് പറയുന്ന വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ എന്തെങ്കിലും സഹായിക്കാന്നല്ലാതെ പാർട്ടി ഇന്നുവരെ അദ്ദേഹത്തെ സഹായിക്കുകയോ ഇപ്പൊ ബാങ്ക് ലോൺ പേരിന്റെ പേര് പറഞ്ഞ് പീഡിപ്പിച്ചോണ്ടിരിക്കുകയാണ്. അതിന് മറുപടിയൊക്കെ നമ്മൾ കൊടുത്തോളാം. ഏതായാലും ഞാനിപ്പോ അധികം കൂടുതൽ താമസിച്ച് സമയം കളയാനും മനുവിന്റെ സമയം ഞാൻ കളയുന്നില്ല, കാരണം നമ്മൾ പറയുന്ന പോലും മനുവിന് വിടാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് അതുകൊണ്ട് ഇന്ന് മുതൽ കോൺഗ്രസിന്റെ പല വൻ മരങ്ങളും കടമഴകി വീഴും എന്ന് പ്രതീക്ഷിക്കാം. ഹംസന്റെ വാക്കാണ്, ഒരു മാസത്തിനുള്ളിൽ കുറെ കോൺഗ്രസ് നേതാക്കന്മാരിലേക്ക് കടന്നു വരും, ആൾക്കാരെ പേര് വരാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആദ്യം തുടക്കം എന്തോണം അബ്ബാസി വന്നു, അബ്ബാസിന്റെ പുറകെ വന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞു ഇപ്പൊ പോയിക്കോളി, നിങ്ങൾക്ക് നമുക്ക് നേതാക്കന്മാരൊക്കെ പണം കൂട്ടി ഒന്നിച്ചിരുമാറും സംഭവിക്കാം. പാർട്ടി വിടുന്ന കൂടുതൽ പ്രവർത്തകർക്ക് എൻ.സി.പിയിൽ വരും ദിവസങ്ങളിൽ സ്വീകരണം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് നൌ പൂക്കോട്ടുംപാടം.